ജീസസ് കിഡ്സ് ഓൺലൈൻ സ്കൂളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അല്ല, മക്കളെല്ലാം നേരത്തെ റെഡിയായല്ലോ. ബൈബിളും ബുക്കും പെന്നും എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണല്ലേ. ഹോംവർക്ക് എല്ലാം ചെയ്ത് തീർത്തെന്നോ? മനപ്പാഠവാക്യവും പഠിച്ചോ? കൊള്ളാം, നല്ല കുഞ്ഞുങ്ങൾ. അല്ല, ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഒരു വലിയ വീടിൻ്റെ മുമ്പിലാണെന്നോ? ഒന്നും കൂടെ സൂക്ഷിച്ച് നോക്കിക്കേ. ഒരു പേടകത്തിൻ്റെ മുമ്പിലാണെന്നോ? അതെ, ഒരു വലിയ പെട്ടകത്തിൻ്റെ മുമ്പിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. എ ബിഗ് ആർക്ക്. ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു പെട്ടകമാണിത്. ഇതിന് 3 തട്ടുകളുണ്ട്, 3 സ്റ്റെയേഴ്സ്, പല അറകളുമുണ്ട്. എന്താ ശരിക്ക് കാണുന്നില്ലെന്നോ? കിളിവാതിൽ കാണുന്നില്ലേ നിങ്ങൾ? എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പെട്ടകത്തിലേക്ക്. വാതിൽ കാണുന്നുണ്ടോ? എത്ര വാതിലുണ്ട്? ഒരൊറ്റ വാതിലേ ഉള്ളൂ. നമ്മുടെയൊക്കെ വീടിന് എത്ര വാതിലുകളും ജനലുകളുമാണല്ലേ. എന്നാൽ ഈ പെട്ടകത്തിന് അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് ഇറങ്ങാനും ഒരൊറ്റ വാതിലേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കൂ. നമ്മുടെയൊക്കെ വീട് പണിയുന്ന പോലെ കല്ലും സിമൻറ്റും മണലും ഒക്കെ വെച്ചിട്ടാണോ? അല്ല അല്ലേ, മരം കൊണ്ടാണ് പണിതിരിക്കുന്നത്. പലകകൾ അടുക്കി അടുക്കി വെച്ച് ആണിയടിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഏത് മരമാണെന്നോ? ഏത് മരം നിങ്ങളൊന്ന് പറഞ്ഞ്. തേക്കാന്നോ? ഏറ്റവും വില കൂടിയ മരം പറഞ്ഞതാല്ലേ, തേക്കല്ല. പ്ലാവാന്നോ? പ്ലാവല്ല, ഗോഫർ മരം കൊണ്ടാണ് ഈ പെട്ടകം പണിതിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗോഫർ മരം? ടീച്ചർ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള മരമല്ല അത്. അതാ, എൻ്റെ ചിത്രമൊന്ന് നോക്കിക്കോളൂ. ഇതാണ് ഗോഫർ മരം. ഇതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കിക്കേ നിങ്ങൾ. മുൻഭാഗം പുറകുഭാഗം തോണി പോലെയാണെന്നോ? ഒന്നുകൂടി. ആ, കപ്പൽ പോലെയാണെന്നോ? അതെ, ഇതൊരു വലിയ കപ്പലാണ്. ആദ്യമായുണ്ടാക്കിയ കപ്പൽ. ഒരു വലിയ പ്രളയത്തിൽ ഒഴുകി ഒഴുകി നടന്ന കപ്പൽ. ഇതിൻ്റെ വലിപ്പം എത്രയാണെന്നോ? പണ്ട് കാലത്ത് പണിത കപ്പലാണ്. അന്ന് ഇന്നത്തെ പോലെ സെൻറ്റിമീറ്റർ മീറ്റർ അങ്ങനെയൊന്നും അല്ല അളവ്. ചാൺ മുഴം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ കണക്കിൽ ഈ പെട്ടകത്തിന് 300 മുഴം നീളവും 50 മുഴം വീതിയും 30 മുഴം ഉയരവുമുണ്ട്. മുഴം എന്നാൽ എന്താണെന്നോ? എൻ്റെ കുഞ്ഞുങ്ങളെ കൈ ഒന്ന് നീട്ടിപ്പിടിച്ചേ. മുട്ട് മുതൽ വിരലിൻ്റെ അറ്റം വരെയുള്ള നീളം, അതാണ് ഒരു മുഴം. ഒരു മുഴം ഏതാണ്ട് 18 ഇഞ്ച് വരുമത്രേ. അങ്ങനെ നോക്കിയാൽ ഈ പെട്ടകത്തിന് 300 ക്യൂബിക്സ് ലെങ്ത്, 50 ക്യൂബിക്സ് ബ്രെഡ് ആൻഡ് 30 ക്യൂബിക്സ് ഹൈറ്റ്. അമ്പോ, വലിയ പെട്ടകമല്ലേ. അതുമാത്രമല്ല, ആടിൻ്റെ വലുപ്പമുള്ള ജീവികളെ കയറ്റാൻ അക്കണക്കിന് 45,000 മൃഗങ്ങളെ കൊള്ളുമത്രേ ഈ പെട്ടകത്തിൽ. അവർക്കെല്ലാം 2-3 മാസം സുഖമായി തിന്നാനുള്ള തീറ്റയും കൊള്ളും. എന്താ മോള് പൊട്ടിച്ചിരിക്കുന്നത്? ഉറക്കപ്പാറ എല്ലാവരും കേൾക്കട്ടെ. ഓ, പെട്ടകം എന്താ കുന്നിൻ്റെ മുകളിൽ പണിതിരിക്കുന്നതെന്നോ? നല്ല സംശയം. നല്ല സംശയങ്ങളാണ് നമ്മെ ഉത്തരത്തിലേക്ക് നടത്തുന്നത്. ഇനി സംശയമുണ്ടോ? ആരാ പണിതെന്നോ എന്തിനാ കുന്നിൻ്റെ മുകളിൽ പണിതിരിക്കുന്നതെന്നോ? അതൊരു വലിയ സംഭവമാണ് മക്കളെ. ലോകത്തിൽ ആദ്യമായുണ്ടായ മഹാപ്രളയം. ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലാണ്. ആദ്യത്തെ മാതാപിതാക്കൾ ആരാണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ, എല്ലാവർക്കും അറിയാം. ആദവും ഹവ്വയും. കാലങ്ങൾ കടന്നു, അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ വന്ന് ലോകത്തിൽ ജനം പെരുകി. ആളുകൾ വർദ്ധിച്ചതോടൊപ്പം തന്നെ പാപവും വല്ലാതെ പെരുകി. സൃഷ്ടാവായ ദൈവം സൃഷ്ടികളായ മനുഷ്യരെ നോക്കുമ്പോൾ എന്താ കണ്ടതെന്നോ? ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യം. മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയ നിരൂപണങ്ങളുടെ വിചാരമൊക്കെയും ദോഷമുള്ളതത്രേയെന്നും യഹോവ കണ്ടു. ദൈവം എന്താ കണ്ടത്? താൻ സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും ഏറ്റവും ദോഷമുള്ളതത്രേ എന്ന് ദൈവം കണ്ടു. എന്താ
ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലും ദൈവം അറിയുമെന്നോ? അറിയും മക്കളെ, നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ചെറിയ ചെറിയ ചിന്തകൾ പോലും ഹൃദയത്തെ മെനഞ്ഞ ദൈവം അറിയാതിരിക്കുമോ? ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന അസൂയ, പക, പിണക്കം ഇതെല്ലാം ദൈവം കൃത്യമായി മനസ്സിലാക്കും. എന്താ പേടിയാവുന്നുണ്ടോ? ദൈവം മനുഷ്യരെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ മനുഷ്യരെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ ദുഃഖിക്കുന്നു. ഞാനീ മനുഷ്യരെ നശിപ്പിക്കാൻ പോകുക. മനുഷ്യരെ മാത്രമല്ല സകല ജീവജാലങ്ങളെയും. നമ്മുടെ ചുറ്റുപാട് ഒന്ന് നോക്കിക്കേ, എത്ര സുന്ദരമാണ് ഈ പ്രകൃതി, എത്ര മനോഹരമാണ് നമ്മുടെ ചുറ്റുപാടും. കളകളാരവം പാടി ഒഴുകുന്ന പുഴകളും കളകൂജനം ചെയ്യുന്ന കുയിലുകളും പീലി വിരിച്ചാടുന്ന മയിലുകളും കാട്ടിലെ ആയിരമായിരം ജന്തുക്കളും കടലിലെ കോടാകോടി ജീവികളും എല്ലാം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ കടലിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? കടലിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ജീവി ഏതാണ്? നീലത്തിമിംഗലം. വെറും തിമിംഗലമല്ല കേട്ടോ, ബ്ലൂ വെയിൽ. ഇവയെല്ലാം ദൈവത്തെ അനുസരിക്കുന്നു. എന്നാൽ മനുഷ്യൻ മാത്രം ദൈവത്തെ പോലും നിഷേധിച്ച് ദൈവദ്വേഷികളായി തീർന്നു. എന്താ ഓ ദൈവം എല്ലാവരെയും ശിക്ഷിച്ചോന്നോ? ഇല്ല മക്കളെ, ഒരാളെ മാത്രം ദൈവം അതിൽ നിന്നും നീതിമാനായി കണ്ടെത്തി. ഉൽപ്പത്തി പുസ്തകം 6:8 നോക്കാം. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹ എന്ന വാക്കിനർത്ഥം എന്താണ് നിങ്ങൾക്കറിയാമോ? ആശ്വാസം. ആ കുഞ്ഞായി ഉണ്ടായപ്പോൾ തന്നെ നോഹയുടെ മാതാപിതാക്കൾ ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞാണ് നോഹ എന്ന് പേരിട്ടത്. തൊട്ടടുത്ത വാക്യം 9:10 നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. ഇത് നമ്മൾ കാണാതെ പഠിക്കേണ്ട വാക്യാണ്. സ്ക്രീനിലേക്ക് നോക്കി ഒന്നിച്ച് പറഞ്ഞോളൂ. ഉൽപ്പത്തി പുസ്തകം 6:9-10 നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കാൻ എന്താണ് കാരണം? നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. എത്ര ദുഷ്ടന്മാരായ ആളുകളുടെ ഇടയിലും നമുക്ക് നീതിയോടെ നിഷ്കളങ്കതയോടെ ജീവിക്കാനായിട്ട് കഴിയും. എന്താ എങ്ങനെയാ ദൈവത്തോടു കൂടെ നടക്കുന്നതെന്നോ? കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ കൂടെ ജീവിക്കുക എന്നാണ് അർത്ഥം. ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ നടക്കാൻ പറ്റുമോ? അപ്പോൾ ദൈവവുമായി ഇഷ്ടത്തിൽ, സൗഹൃദത്തിൽ, കൂട്ടായ്മയിൽ ജീവിക്കുക എന്നാണ് അതിനർത്ഥം. ഒന്നിച്ച് നടക്കുമ്പോൾ നിങ്ങൾ വർത്തമാനം പറയൂലേ. പപ്പയുടെയും മമ്മയുടെയൊക്കെ കൂടെ പോകുമ്പം, ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുമ്പം ധാരാളം സംസാരിക്കില്ലേ? ആ സംസാരമാണ് ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ. ദൈവത്തോടുള്ള സംസാരം എന്താണ്? അതാണ് പ്രാർത്ഥന. നമ്മുടെ ചുറ്റുപാടും എത്ര വഷളത്വം നിറഞ്ഞിരുന്നാലും നമുക്കും പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നടക്കാം. അങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം ദൈവം നോഹയോട് അരുളി ചെയ്തു. എന്താണെന്നോ ഇതാ കേട്ടോളൂ. ഒരു ദിവസം ദൈവം നോഹയോട് സംസാരിച്ചു. നോഹ, നീ നല്ലവനാണ്, നീതിമാനാണ്. കുടുംബത്തോടൊപ്പം നീ നല്ല ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഭൂമി അധപതിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ അതിൽ ജീവിക്കുന്നവരെ എല്ലാം ഞാൻ നശിപ്പിക്കും. അത് കേട്ട് നോഹ ഭയപ്പെട്ടെങ്കിലും അയാൾ ശാന്തത പാലിച്ചു. പക്ഷേ ദൈവമേ, ഇവർ അങ്ങയുടെ മക്കളാണ്, അവരോട് കരുണ കാണിച്ചാലും. ഇല്ല നോഹ, ഈ ഭൂമിയെ ഞാൻ തീർച്ചയായും നശിപ്പിക്കും. ഞാനൊരു വലിയ ജലപ്രളയം ഉണ്ടാക്കും. അത് ഭൂമിയെ മുഴുവനും നശിപ്പിക്കും. 40 നിർത്താതെ മഴ പെയ്യും. ഭൂമിയിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളും നശിക്കും. ആകട്ടെ ദൈവമേ, അങ്ങയുടെ ഹിതം തന്നെ നടക്കട്ടെ. ഭയപ്പെടേണ്ടതില്ല നോഹ, നീ നല്ലവനായതുകൊണ്ട് ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകാൻ വന്നതാണ്. നീയും നിന്റെ കുടുംബവും പ്രളയത്തിൽ നിന്നും രക്ഷപ്പെടും. അങ്ങ് കാരുണ്യവാനാണ് എന്റെ ദൈവമേ. നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി നീ ഒരു പെട്ടകമുണ്ടാക്കണം. പെട്ടകം എന്നാൽ എന്താണ് ദൈവമേ? മരം കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ പേടകമാണ് പെട്ടകം.
പ്രളയത്തിൽ നിന്നും നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ നീ അതുണ്ടാക്കണം. നിന്റെ കുടുംബത്തിന് മുഴുവനും, അതുപോലെ നിന്നോടൊപ്പം അനേകം മൃഗങ്ങളും അതിൽ അടങ്ങണം. എങ്കിൽ അവയും രക്ഷപ്പെടും. പക്ഷേ ദൈവമേ, എനിക്ക് പെട്ടകമുണ്ടാക്കി പരിചയമില്ലല്ലോ. ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? ഭയപ്പെടേണ്ട, നിനക്ക് ആവശ്യമുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ നൽകും. അത് പ്രകാരം പ്രവർത്തിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിനക്കതുണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെയാവട്ടെ ദൈവമേ, ഞാൻ അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച് ഒരു പെട്ടകമുണ്ടാക്കാം. നീ ജനങ്ങളോട് സംസാരിച്ച് അവരുടെ ജീവിത രീതി മാറ്റണമെന്ന് ഉപദേശിക്കണം. അവരോട് എന്നിലേക്ക് വരാനും എന്നെ ആരാധിക്കുവാനും എന്നെ ഭയപ്പെടുവാനും പറയണം. അവരോട് ദയാശീലരായി സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും പറയണം. സ്വാർത്ഥതയെ ഉപേക്ഷിച്ച് ഒരു നല്ല ജീവിതം നയിക്കണമെന്നും അവരോട് പറയണം. അങ്ങ് പറയുന്നത് ഞാൻ അനുസരിക്കാം ദൈവമേ. കേട്ടില്ലേ, എന്താ ദൈവം പറഞ്ഞത്? ഞാൻ ഈ ഭൂമിയെ നശിപ്പിക്കാൻ പോവുകയാണ്. മനുഷ്യരുടെ നിമിത്തം സകല ജീവജാലങ്ങളെയും വലിയ മഴ പെയ്യ്ക്കാൻ പോകുന്നു. നമുക്ക് മനസ്സിലാകും മഴ എന്താണെന്നല്ലേ. പക്ഷേ അന്നത്തെ കാലത്തെ ആളുകൾക്ക് മഴ എന്താണെന്ന് അറിയില്ല. മഴ പെയ്തിട്ടേ ഇല്ല. മഴ ഇല്ലാത്ത കാലമുണ്ടെന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ചെടികളൊക്കെ കരിഞ്ഞു പോവില്ലേ എന്നോ? മഴ എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. എന്നാൽ നോഹയുടെ കാലം വരെ മഴ പെയ്തിരുന്നില്ല. നിലത്ത് നിന്ന് മഞ്ഞു പൊങ്ങി ചെടികൾ നനച്ചിരുന്നു. നാം പഠിച്ചില്ലേ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ഒരു വിധാനം, ഒരു ലെയർ ഉണ്ടാക്കിയിരുന്നു എന്ന മുകളിൽ? അതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഭൂമിയിൽ അധികം ചൂടില്ല, തണുപ്പില്ല, ആഗോള താപനമില്ല, ഓസോൺ പാളിക്ക് വിള്ളലില്ല. ഹോ, എന്തൊരു നല്ല കാലമായിരുന്നു അല്ലേ. എന്നാൽ മനുഷ്യൻ്റെ ദുഷ്ടത മൂലം ഭൂമിയെ നശിപ്പിക്കാൻ പോകുന്നു, പ്രളയം വരുത്താൻ പോകുന്നു എന്ന് ദൈവം പറഞ്ഞപ്പോൾ നോഹ അങ്ങനെ തന്നെ വിശ്വസിച്ചു. നോഹ എന്ത് ചെയ്തു കാണും? ദൈവം അരുളി ചെയ്തതുപോലെ നോഹ ഗോഫർ മരം കൊണ്ട് പെട്ടകം പണിയാൻ തുടങ്ങി. നോഹ തന്നെയാണോ പണിതതെന്നോ? അല്ല, നോഹയ്ക്ക് ഭാര്യ ഉണ്ടായിരുന്നു, 3 മക്കളുണ്ടായിരുന്നു. മക്കളുടെ പേരെന്താണെന്നോ? മൂത്തവൻ ഷേം, 2 ഹാം, 3 യാഫത്ത്. പിന്നെ ആ 3 പേരുടെ ഭാര്യമാരും. കണക്കറിയുന്നവരുന്ന് വേഗം പറഞ്ഞ് എത്ര പേരായി? നോഹ, നോഹയുടെ 3 4 നോഹയുടെ ഭാര്യ, 3 ഭാര്യമാരും, 4 8 പേര്. അവർ പെട്ടകം പണിയാൻ തുടങ്ങി. എന്ത് സംഭവിച്ചു കാണും? ആളുകളെല്ലാം ഓടിക്കൂടി. എന്താ നോഹ നീ ചെയ്യുന്നത്? നോഹ പറഞ്ഞു, പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ദുഷ്ടത ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. വലിയ മഴ പെയ്യ്ക്കാൻ പോകുന്നു, വലിയ ജലപ്രളയം വരാൻ പോകുന്നു. മഴയോ? എന്താ അത്? ഞങ്ങൾക്കറിയില്ലല്ലോ. പ്രളയമോ? പുഴയോ തോടോ കടലോ ഇല്ലാത്തിടത്ത് പ്രളയം വരുമത്രേ. ഞങ്ങൾ നിന്നെപ്പോലെ വിഡ്ഢികളല്ല. ഞങ്ങളില്ല, ഞങ്ങളില്ല. അവരാരും നോഹ പറഞ്ഞത് വിശ്വസിച്ചില്ല. നോഹയും കുടുംബവും പെട്ടകത്തിൽ കടന്നു. 8 പേർക്ക് എന്തിനാ ഇത്രയും വലിയ പെട്ടകമെന്നോ? ശരിയാണ്, നോഹയും കുടുംബവും മാത്രമല്ല പെട്ടകത്തിൽ കയറിയത്, കുറച്ച് പേരുകൂടി പെട്ടകത്തിലേക്ക് ഓടിയോടി വന്നു. ആരാണെന്നോ ശ്രദ്ധിക്കൂ. എല്ലാവരും കടന്നു കഴിഞ്ഞപ്പോൾ ദൈവം സാവധാനം പെട്ടകത്തിൻ്റെ വാതിലടച്ചു. ഇനി ആർക്കു മാത്രമേ വാതിൽ തുറക്കാൻ പറ്റുള്ളൂ. ദൈവമടച്ചാൽ ദൈവത്തിന് മാത്രമേ തുറക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നോഹയും കുടുംബവും കയറി വന്ന മൃഗങ്ങളും പെട്ടകത്തിനുള്ളിൽ സുരക്ഷിതരായിരിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ കണ്ടു അല്ലേ മനുഷ്യൻ്റെ ദുഷ്ടതയ്ക്ക് വന്ന ശിക്ഷ എത്ര വലുതാണെന്ന്. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഹോംവർക്ക് ഉണ്ട്. നമ്മുടെ നോഹയുടെ പെട്ടകമൊന്ന് വരച്ച് നീളം, വീതി, ഉയരമൊക്കെ എഴുതി നിറം കൊടുക്കണം. ഒരു പേരും കൊടുക്കാം. എന്താ? നോവാസ് ആർക്കെന്ന് കൊടുക്കാമെന്നോ? വെരി ഗുഡ്, നോഹയുടെ പെട്ടകം. അതുപോലെ നിങ്ങൾക്ക് എന്ത് പേരും കൊടുക്കാം. ഒരു ഹോംവർക്കും കൂടെ ഉണ്ട്. നമ്മൾ കേട്ടില്ലേ നോഹയുടെ കാലം, ഇന്നത്തെ കാലം, രണ്ടും കൂടെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്യാം. എൻ്റെ മക്കൾ പത്രം വായിക്കാറില്ലേ? വായിക്കണം കേട്ടോ, ധാരാളം വായിക്കണം. കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞിട്ടില്ലേ, വായിക്കാതെ വളർന്നാൽ വളയും, വായിച്ച് വളർന്നാൽ
വിളയും. എൻ്റെ മക്കൾ നല്ല നല്ല പുസ്തകങ്ങളും പ്രത്യേകം ദൈവവചനവും ധാരാളം വായിക്കണം. എങ്കിലേ 30, 60, 100 മേനിയായി വിളയാനായി കഴിയുള്ളൂ. ബൈബിള് വായിക്കാറില്ലേ എല്ലാ ദിവസവും? ധ്യാനിക്കാറില്ലേ? പ്രാർത്ഥിക്കാറില്ലേ? അങ്ങനെ നല്ല കുഞ്ഞുങ്ങളായി നമുക്ക് വളരാം. ഈ ദുഷ്ടതലമുറയിലും ദൈവം പറയുന്നത് അനുസരിക്കാൻ സാധിച്ചാൽ, ദൈവം പറയുന്നത് അങ്ങനെ തന്നെ അനുസരിച്ചാൽ നമുക്കും ദൈവകരങ്ങളിൽ സുരക്ഷിതരായിരിക്കാം. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പാഠമൊന്ന്, നോഹയും പ്രളയവും, അതിൽ ഹോംവർക്ക് ചെയ്യാൻ മറക്കരുത്. മനഃപ്പാഠവാക്യം പഠിക്കണം. ബാക്കി അടുത്ത ആഴ്ച നമുക്ക് പഠിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം.